ഇവിടെ ഈ കാണുന്ന സംഭവമാണ് എയർ ഹോൺ എന്ന് പറഞ്ഞ സംഭവം. പല ആൾക്കാരും തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട് എയർ ഹോൺ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എയർ ഹോൺ വർക്ക് ചെയ്യുന്നത് അതിലൊരു കംപ്രസർ ഉണ്ട്, എയർ കംപ്രസർ. അപ്പോൾ ആ കംപ്രസർ ഹൈ പ്രഷർ എയർ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ആ എയറിൻ്റെ പ്രഷറിലാണ് ഈ ഹോൺ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ റെഡ് കളറുള്ള രണ്ട് ഇത് കാണാം, ഡയഫ്രം. അപ്പോൾ രണ്ട് ഡയഫ്രത്തിലേക്കും ഈ ഒരു കംപ്രസറിന് എയർ കണക്ട് ചെയ്തിട്ടുണ്ട് ഓസ് വഴി. ഇതാണ് എയർ കംപ്രസർ, ഈ നടുവിലുള്ള സംഭവം. നമ്മൾ ഹോൺ അടിക്കുന്ന സമയത്ത് ഈ ഒരു മോട്ടർ കറങ്ങും. ഈ ഒരു മോട്ടറായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ചെറിയൊരു കംപ്രസർ ഉണ്ട്. ആ കംപ്രസർ എയർ പ്രഷർ ചെയ്തിട്ടാണ് ഈ ഒരു ഹോൺ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എയർ ഹോണിന് പല മോഡിലും പല സൗണ്ട് നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. ഇത്തരം എയർ ഹോണുകൾ ശബ്ദ മലിനീകരണം ഉണ്ടാക്കുന്നത് കൊണ്ട് ഇത് വാഹനങ്ങളിൽ ഫിക്സ് ചെയ്യാനുള്ള ഒരു പെർമിഷൻ ഇല്ല കേട്ടോ.